ചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ. ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടി പുകഴ്ത്തിടുവിൻ. പാടി പുകഴ്ത്തിടുവിൻ. തപ്പുകൾ കൊട്ടുവിൻ. കിന്നര വീണകൾ ഇമ്പമായി മീട്ടിടുവിൻ. തപ്പുകൾ കൊട്ടുവിൻ. കിന്നര വീണകൾ ഇമ്പമായി മീട്ടിടുവിൻ. ആഘോഷിക്കുവിൻ. കാഹളം മുഴക്കുവിൻ. ആമോദമോടെ വാഴ്ത്തുവിൻ. ആഘോഷിക്കുവിൻ. കാഹളം മുഴക്കുവിൻ. ആമോദമോടെ വാഴ്ത്തുവിൻ. ചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ. ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടി പുകഴ്ത്തിടുവിൻ. നാഥനെ വാഴ്ത്തുക. ഇസ്രായേലിന്നൊരു ചട്ടമാണോർത്തിടുവിൻ. നാഥനെ വാഴ്ത്തുക. ഇസ്രായേലിന്നൊരു ചട്ടമാണോർത്തിടുവിൻ. ശ്രുതികളിൽ വാണിടും സർവശക്തനെ സദാ സ്തോത്രങ്ങളാൽ പുകഴ്ത്തുവിൻ. ശ്രുതികളിൽ വാണിടും സർവശക്തനെ സദാ സ്തോത്രങ്ങളാൽ പുകഴ്ത്തുവിൻ. ആഹ്ലാദചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ. ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടി പുകഴ്ത്തിടുവിൻ. പാടി പുകഴ്ത്തിടുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ അങ്ങേ ആത്മാവോടും കൂടെ. പ്രിയ മരിയഭക്തരെ, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും ശ്രൈൻ വെബ് ടി വിയിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ഇന്നലെ നിങ്ങളുടെ നിയോഗങ്ങൾക്കായി കുർബാനയ്ക്ക് എഴുതിയവർക്ക് വേണ്ടിയും പ്രത്യേകമായി ഈ ബലി അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സഹോദരരെ, ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ്
നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. അങ്ങേ മഹാമഹിമയ്ക്കിതാ നന്ദി ചൊല്ലും ദൈവത്താഴ്മയായി. ദൈവമേ കർത്താവങ്ങയെ വാഴ്ത്തുന്നു സ്വർലോകരാജനെ. സർവശക്തനാം ദൈവമേ, താതനാം അങ്ങയെ വാഴ്ത്തുന്നു, ഏകാത്മജാതവസൂനുവേ, കർത്താവാം ശ്രീ യേശു ക്രിസ്തുവേ. ദൈവമേ കർത്താവാം അങ്ങയെ വാഴ്ത്തുന്നു, ദൈവത്തിൻ കുഞ്ഞാടയെ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൻ പാപനികർത്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപനികർത്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിൻ്റെ പാർശ്വത്തിൽ നിർവലം ഭാഗത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകനേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമഹിമാവിൻ തേജസ്സിൽ, പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാം യേശുവേ, അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു ദാനേകനാം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവമഹത്വത്തിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പരിശുദ്ധ കന്യകയുടെ അമലോത്ഭവം വഴി അങ്ങേ പുത്രന് സമുചിതമായ വാസസ്ഥലം അങ്ങ് സജ്ജമാക്കിയല്ലോ. അങ്ങേ പുത്രൻ്റെ മരണം മുൻകൂട്ടി കണ്ടുകൊണ്ട് പരിശുദ്ധ കന്യകയെ എല്ലാ പാപക്കറകളിൽ നിന്ന് അങ്ങ് കാത്തുരക്ഷിച്ചു. പരിശുദ്ധ കന്യകയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളെയും നിർമ്മലരാക്കി അങ്ങിലേക്ക് എത്തിച്ചേരാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ.
പുസ്തകത്തിൽ നിന്നുള്ള വായന 2-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. സിയോൻ പുത്രി പാടി ഉല്ലസിക്കുക, ഞാൻ വന്ന് നിങ്ങളുടെ ഇടയിൽ വസിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് അനേകം ജനതകൾ കർത്താവിനോട് ചേരും, അവർ എൻ്റെ ജനമാകും. ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കും. സൈന്യങ്ങളുടെ കർത്താവാണ് എന്നെ അയച്ചതെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. അപ്പോൾ കർത്താവ് വിശുദ്ധ ദേശത്ത് തൻ്റെ ഓഹരിയായി യൂദായെ സ്വന്തമാക്കും. ജെറുസലേമിനെ വീണ്ടും തെരഞ്ഞെടുക്കും. മർത്യരെ, കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ. അവിടുന്ന് തൻ്റെ വിശുദ്ധ വസതിയിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു. പ്രതിവചന സങ്കീർത്തനം. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. സൈന്യങ്ങളുടെ കർത്താവേ, സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. എത്ര മനോഹരം. എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്കണത്തിലെത്താൻ വാഗ്ദത്തം ചെയ്തു വളരുന്നു. എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനം ആലപിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവേ, സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. എത്ര മനോഹരം. എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങയുടെ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ. അവർ കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവേ, സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. എത്ര മനോഹരം. അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസമായിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്. ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവലായിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സൈന്യങ്ങളുടെ കർത്താവേ, സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. എത്ര മനോഹരം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. കർത്താവേ, അങ്ങേക്ക് മഹത്വം. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലപ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സെക്രട്ടറിയുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദ്യം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദ്യം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവാൽ നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. കർത്താവിൻ്റെ വചനം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. യേശു ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞോരെ, ഇന്ന് നമ്മൾ ഈ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ആയിരിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമെന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ സന്തോഷം പകരുന്ന അമ്മയായി നിലനിൽക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമ്മളും ദൈവത്തിൽ വിശ്വസിക്കണം എന്നതാണ് അമ്മയുടെ ആഗ്രഹം.
ഇന്ന് നമ്മൾ ഈ പള്ളിയിലായിരിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയിലൂടെ ദൈവത്തിൽ വിശ്വസിക്കണം എന്നാണ് അമ്മ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവത്തിൽ നാം സന്തോഷം കാണണമെന്നാണ് നമ്മുടെ അമ്മ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, പഴയ നിയമത്തിൽ ദൈവം എങ്ങനെയാണ് മക്കൾക്ക് സന്തോഷം പകരുന്നതെന്ന് കാണുവാൻ സാധിക്കുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവം ജനങ്ങളെ സൃഷ്ടിക്കുകയാണ്. അവിടെ തൻ്റെ കർമ്മത്തിൽ അവൻ മനുഷ്യരെ സൃഷ്ടിക്കുമ്പോൾ അവിടെ അവർ ദൈവത്തോടൊപ്പം ആയിരിക്കുന്നു. ഏദെൻ തോട്ടത്തിൽ അവിടെ അവർ പാപം ചെയ്യുകയാണ്. എന്നാൽ അവർ പാപം ചെയ്യുമ്പോൾ അവർ ആ ഏദെൻ തോട്ടത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു. അവിടെ മാറ്റപ്പെടുന്നത് അവരുടെ സന്തോഷമാണ്. നമ്മളും ഇപ്പോൾ ഈ ആലയത്തിലായിരിക്കുന്നു. നമ്മുടെ സന്തോഷം ഇതിലായിരിക്കുന്നത്. നാം ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ, പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നാം നമ്മുടെ സന്തോഷം ദൈവത്തിലായിരിക്കണം എന്നതാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. പുറപ്പാട് പുസ്തകത്തിലെ നാം നോക്കുകയാണ് മോശയെ ദൈവം വിളിക്കുന്നത്. മോശേനെ ദൈവം വിളിക്കുമ്പോൾ അവിടെ മോശേനൊരു ദൗത്യം കൊടുക്കുകയാണ്. ഇസ്രായേൽ ജനതയെ ഈജിപ്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് മോചിക്കുക എന്ന ദൗത്യം. ആ ദൗത്യത്തിനെ മോശ ഏറ്റെടുത്ത് ദൈവത്തിൽ സന്തോഷം കണ്ടുകൊണ്ട് അവിടെ ചലിക്കുകയാണ്. അവരെ മരുഭൂമിയിലൂടെ നയിക്കുന്നത്. അവിടെ മരുഭൂമിയിലൂടെ ചലിക്കുമ്പോൾ അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ദൈവത്തിൽ അവർ സന്തോഷം കാണുന്നത്. ഇപ്രകാരം പഴയ നിയമത്തിൽ പലരും ദൈവത്തിൽ സന്തോഷം കാണുന്നത് നമ്മൾ കാണുവാൻ സാധിക്കും. എന്നിട്ട് പുതിയ നിയമത്തിൽ നാം കാണുകയാണെങ്കിൽ പരിശുദ്ധ കന്യകാമറിയം ആദ്യത്തെ ദൈവത്തിൻ്റെ സക്രാരിയായി തീരുകയാണ്. ദൈവത്തിൻ്റെ സക്രാരിയായി തീരുമ്പോൾ മാലാഖ പ്രത്യക്ഷപ്പെട്ട് കന്യകാമറിയത്തോട് പറയുകയാണ്, നീ ഒരു ശിശുവിനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണമെന്ന് പറയുന്നു. അന്ന് അവൾ അതേ എന്ന് ഉത്തരം പറഞ്ഞ് ദൈവത്തിൽ അവൾ സന്തോഷം കാണുന്നു. നമ്മുടെ അമ്മ ദൈവത്തിൽ സന്തോഷം കാണുന്നു. ദൈവത്തിൽ വിശ്വസിക്കുകയാണ് അവിടെ. ഇപ്രകാരം ദൈവത്തിൽ വിശ്വസിച്ച് അവൾ സന്തോഷം കാണുന്ന അമ്മയായിട്ടാണ് നിലകൊള്ളുന്നത്. നമ്മൾ ഓരോരുത്തർക്കും സന്തോഷം പകരുന്ന അമ്മയായിട്ടാണ് അവൾ നിലകൊള്ളുന്നത്. എന്നിട്ട് പരിശുദ്ധ അമ്മ ഗർഭിണിയായി എന്ന് പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ അറിയാമായിരുന്നു. എന്നിട്ടും എലിസബത്തിനെ സഹായിക്കാൻ അവൾ തിടുക്കത്തിൽ പുറപ്പെടുന്ന ഒരു അമ്മയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മളും പല പ്രാർത്ഥനകളോടും പല യാചനകളോടും നമ്മൾ ഈ പള്ളിയിലായിരിക്കുന്നു. നമ്മളെയും കാണുവാനായി പരിശുദ്ധ അമ്മ തിടുക്കത്തിൽ പുറപ്പെട്ട് ഇവിടെയായിരിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം പകരുവാനായി. എന്നിട്ട് അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലെ നാം കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കാണുവാൻ സാധിക്കുന്നത്, അപ്പോസ്തലന്മാർ ഈശോയുടെ മരണത്തിന് ശേഷം പേടിച്ച് വിറച്ച് ഒരു മുറിയിലായിരിക്കുമ്പോൾ അവിടെ അവർക്കൊപ്പം ആശ്രയമായി തീരുന്നത് പരിശുദ്ധ അമ്മയാണ്. അവർക്ക് സന്തോഷം പകരുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം അവർക്ക് കൊടുക്കുന്നത് പരിശുദ്ധ ആത്മാവിനെ അവർക്ക് നയിക്കുകയാണ്. ഇവിടെ എലിസബത്തിനെ അഭിവാദ്യം ചെയ്യുമ്പോൾ അവിടെ പരിശുദ്ധ അമ്മ വഴി ദൈവം എലിസബത്തിന് പരിശുദ്ധാത്മാവിനെ പകരുകയാണ്. ഈ പള്ളിയിലിരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ വഴി ദൈവം പകരുകയാണ്. അതിൽ നാം വിശ്വസിക്കണമെന്നാണ് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നത്. ഇതാണ് പരിശുദ്ധ അമ്മ നമുക്ക് തരുന്ന സന്തോഷം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പ്രാർത്ഥനകളും യാചനകളും ഈ പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ കാഴ്ചവയ്ക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കണം, പരിശുദ്ധ അമ്മ വഴി ദൈവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങൾ തരും. എൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും എടുത്തു മാറ്റുമെന്ന് നാം വിശ്വസിക്കണമെന്നാണ് അമ്മ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് എലിസബത്തിനെ അമ്മ കാണുമ്പോൾ അവിടെ സന്തോഷിക്കുന്നത് 2 സ്ത്രീകൾ മാത്രമല്ല, മറിച്ച് ആ 2 സ്ത്രീകളുടെ ഉദരത്തിലിരിക്കുന്ന 2 ശിശുക്കളാണ് അവിടെ സന്തോഷിക്കുന്നത്. അവിടെ സ്നാപക യോഹന്നാനും ഈശോയും അവിടെ കണ്ടുമുട്ടുകയാണ്.
അവർ തങ്ങളുടെ ഇടയിൽ സന്തോഷം കാഴ്ചവെക്കുകയാണ്, അവിടെ പകരുകയാണ്. ഇങ്ങനെ കാണുമ്പോൾ ഈശോ ഇന്ന് ഈ കുർബാനയിലൂടെ നമ്മൾ ഓരോരുത്തർക്കും സന്തോഷം പകരുന്ന ഒരു ദിനമായിട്ട് ഇന്ന് നിലനിൽക്കുകയാണ്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാം, ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലും ഒത്തിരിയേറെ സങ്കടങ്ങളിലും വേദനകളിലും ഞങ്ങൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ വഴി ദൈവം ഞങ്ങൾക്ക് സന്തോഷവും അനുഗ്രഹങ്ങളും തരണമേ എന്ന് ഈ ദിവ്യബലിയിൽ പ്രാർത്ഥിക്കാം. നമ്മൾ ഓരോരുത്തരെയും പരിശുദ്ധ കന്യകാമറിയം വഴി ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രക്കാഴ്ചയുടെ സമയമാണ്. സ്തോത്രക്കാഴ്ച കൊണ്ടുവരുന്നവർ ശാന്തമായി കൊണ്ടുവരിക. മറ്റുള്ളവർ ദയവായി ആത്മീയ ചൈതന്യത്തോടുകൂടി ഇരിക്കുക. സംസാരിക്കരുത്. ഹൃദയത്തിൽ ആത്മാവ് സംസാരിക്കണം. പ്രിയ സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ. കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ ഈ സഭയുടെ നന്മയ്ക്കുമായി അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവേ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ മഹോത്സവത്തിൽ ഞങ്ങൾ അർപ്പിക്കുന്ന രക്ഷാകരമായ ബലി കനിവോട് സ്വീകരിക്കണമേ. അങ്ങേ മുൻകൂട്ടിയുള്ള കൃപയാൽ പരിശുദ്ധ കന്യക
എല്ലാ പാപക്കറകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടുവെന്ന് പ്രഖ്യാപിക്കുന്ന ഞങ്ങളും പരിശുദ്ധ കന്യകയുടെ മാധ്യസ്ഥം വഴി എല്ലാ പാപങ്ങളിൽ നിന്ന് വിമുക്തരാകാൻ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോട് കൂടെ, ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിനു നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. ഏറ്റവും പരിശുദ്ധ കന്യകാമറിയത്തെ ഉത്ഭവ പാപത്തിൻ്റെ എല്ലാ കറകളിൽ നിന്ന് അങ്ങ് സംരക്ഷിച്ചുവല്ലോ. അങ്ങനെ അങ്ങേ കൃപയുടെ പൂർണ്ണതയാൽ അലങ്കരിച്ച പരിശുദ്ധ കന്യകയിൽ അങ്ങേ പുത്രന് സമചിതമായ മാതാവിനെ അങ്ങ് ഒരുക്കുകയും അവിടുത്തെ കറയും ചുളിവുമില്ലാത്ത മനോഹരവധുവായ സഭയുടെ ആദരമായി അങ്ങ് ദ്യോതിപ്പിക്കുകയും ചെയ്തു. ഏറ്റവും പരിശുദ്ധ കന്യക ഞങ്ങളുടെ പാപങ്ങൾ നീക്കിക്കളയുന്ന നിർമ്മല കുഞ്ഞാടായ പുത്രനെ പ്രദാനം ചെയ്യാനുള്ളവളാകുന്നു. ഈ കന്യകയെ എല്ലാവർക്കും ഉപരിയായി അങ്ങേ ജനത്തിന് കൃപയുടെ മാധ്യസ്ഥയായും വിശുദ്ധിയുടെ മാതൃകയായും അങ്ങ് നിയോഗിച്ചുവല്ലോ. ആകയാൽ മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന് ആഹ്ലാദപൂർവം അങ്ങയെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. പരിശുദ്ധങ്ങൾ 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 സൈന്യങ്ങളുടെ കർത്താവ് ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. നിരുപമങ്ങേ മഹിമകളാ നിരഞ്ഞു മതയും വിണ്ടലമോ. ഓസാന ഓസാന അത്യുന്നതങ്ങളിൽ ഓസാന. കർത്താവിൻ തിരുനാമത്തിൽ വരുവോരേക്കും ധന്യതുമായി ഓസാന ഓസാന അത്യുന്നതങ്ങളിൽ ഓസാന. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞ് കണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റുകൊടുക്കപ്പെട്ട് സ്വമനസ്സാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്നും വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു.
ഇപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്നും കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രം ആകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം, ഞങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവേ അങ്ങ് വീണ്ടും വരുന്നതുവരെ അങ്ങേ മരണം ഞങ്ങൾ പ്രത്യാപിക്കുന്നു. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ലോകമെങ്ങും വ്യാപിച്ച് കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപത അഡ്മിനിസ്ട്രേറ്റർ ഫാദർ സഹായ് രാജിനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങോർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യോസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുപാടാം. സ്വർഗത്തിൽ വാഴും நீங்கள் தந்தாரா நீ நாமம் பூஜிதமாகிடும் வரணம் நின்றாஜம் சொர்க்கத்திலே போர் நின்னுள்ளம் பாரிடும் மாவிடனும் அந்த நோயிடுமோ ஆகாரமின்னும் நீங்கள் നൽകുമാറായിടേണം അങ്ങേതൻ ദ്രോഹം നിങ്ങൾ
പരീക്ഷയിൽ ഉൾപ്പെടുത്താതെയും തിന്മയിൽ നീനൂതി കാത്തിടേനു. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുക്കളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കും. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യഗുണാനി എങ്ങളിൽ കനിനമേയും. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യഗുണാനി എങ്ങളിൽ കനിനമേയും. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യഗുണാനി എങ്ങളിൽ സമ്മാനം നൽകണമേയും. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിനെ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ അനുയോഗ്യനല്ല. അങ്ങ് വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാസുഖം പ്രാപിക്കും. കുർബാന സ്വീകരണം കത്തോലിക്ക ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കത്തോലിക്ക ക്രിസ്ത്യാനികളല്ലാത്തവർ ദയവായി ഇത് സ്വീകരിക്കേണ്ടതില്ല. ദൈവ നற்കരുണை ഉൾക്കൊള്ളുതൽ കത്തോലിക്ക ക്രിസ്തവர்களுக்கு மட்டுமானது. கத்தோலிக்க கிறிஸ்தவர்கள் அல்லாதவர்கள் தயவு செய்து இதை பெற்றுக்கொள்ள வேண்டாம். കുർബാന സ്വീകരിക്കുവാനിപ്പോൾ നിങ്ങളുടെ ഉടമകൾ ഭദ്രമായി സൂക്ഷിക്കുക. ദിവ്യകാരുണ്യമേ ഈശോ, സ്നേഹവാത്സല്യമേ ഈശോ, എൻ്റെ നെഞ്ചിൻ്റെ കാലം നീയല്ലോ, എൻ്റെ ശ്വാസത്തിൽ താളം നീയല്ലോ. അടിയണിതാ തിരുമുൻപിൽ അലിവോടെ തൊടേനേ, അത് മാത്രമാണ് എന്നെ ആശ.
உமது கையா அன்று ரூபம் லேவிச்சோரப்பம் நின் கையில் ஒரு பானையாயி நீ வாழ்த்தி ஒரு சுவிலுமே ഏതോ ഓരമ്മതൻ കയ്യാ അന്നു രാമം ലഭിച്ചോരപ്പം നിൻ കയ്യിൽ കുർബാനയായി നീ വാഴ്ത്തി മുറിച്ചു വിളമ്പി നാദാനിൻ സ്നേഹമാം അപ്പത്തെ അവിടുന്ന് ആശീർവദിച്ചിടണേ. അടിയനിതാ തിരുമുൻപിൽ അലിവോടെ എന്നെ തൊടണേ. അത് മാത്രമാണ് എൻ്റെ ആശ. കുംഭസാരം 11 മണിക്ക് മലയാളത്തിലും മറ്റു ഭാഷകളിലും കുംഭസാരം ഉണ്ടായിരിക്കുന്നതായിരിക്കും. വൈകുന്നേരം 5:30 മുതൽ 8 മണി വരെ കുംഭസാരം. ഇടവക ദേവാലയം 5:45 മുതൽ രാത്രി 9 മണി വരെയും ആരാധന ആലയം കാലത്ത് 6 മണി മുതൽ രാത്രി 8:30 വരെയും തുറന്നിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പാപരഹിതമായ ഉത്ഭവം അങ്ങ് സവിശേഷമായി സംരക്ഷിച്ചുവല്ലോ. ഞങ്ങൾ സ്വീകരിച്ച കൂദാശ ഞങ്ങളിലെ പാപത്തിൻ്റെ മുറിവുകൾ സുഖപ്പെടുത്തുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങയും ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിനുടനെ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിനോടുള്ള അനുഗ്രഹ പ്രാർത്ഥനയ്ക്കായി ശിരസ് നമിക്കാം. ഉണ്ണി ഈശോയെ കയ്യിലേന്തിയ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവേ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഇവരുടെ കുടുംബങ്ങളെയും സോഷ്യൽ മീഡിയയിലൂടെ ഈ ബലിയിൽ പങ്കെടുത്ത എല്ലാ പേരെയും അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഇവരുടെ മനസ്സ് തളർന്നു പോകുമ്പോൾ പാൽക്കാരനായ ബാലൻ്റെ പാൽക്കുടത്തിലെ പാൽ നിറഞ്ഞ് തുളുമ്പിയതുപോലെ ഇവരെയും സന്തോഷത്താൽ നിറയ്ക്കണമേ. പരാജയങ്ങൾ ഇവരെ തളർത്തുമ്പോൾ മുടന്തനായ ബാലനെ നടക്കാനിടയാക്കിയതുപോലെ ഇവരെയും താങ്ങി നടത്തണമേ. പോർച്ചുഗീസ് നാവികരെ സുരക്ഷിതമായി കരയിലേക്ക് എത്തിച്ചതുപോലെ സങ്കടക്കടലിൽ വലയുന്ന എല്ലാവരെയും അങ്ങ് കരകയറ്റണമേ. അനുഗ്രഹദായിനിയായ പരിശുദ്ധ ആരോഗ്യമാതാവിൻ്റെ ആശീർവാദം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈശോ തൻ്റെ മാതാവിൻ്റെ കരങ്ങളിലൂടെ നമ്മെ ഏവരെയും സ്പർശിക്കുകയും സുഖപ്പെടുത്തുകയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ അമ്മേ എൻ്റെ അമ്മേ എനിക്ക് ഈശോ തന്നൊരമ്മേ ആവേ മറിയ കന്യാമാതാവേ ആവേ മറിയ കന്യാമാതാവേ